കിട്ടിയിട്ടുണ്ട്. ഇത് ട്രയലായിരുന്നു. പിന്നെ ഒരു കാര്യവും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇത് കാലിൻ്റെ സ്റ്റെപ്പാണ് മെയിൻ. നമ്മൾ നിന്ന് ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. കാല് സ്റ്റെപ്പ് വെച്ച് കളിക്കണം. ശരീരം കളിച്ചേ പറ്റുള്ളൂ. ഓക്കെ, റെഡി? അവിടെ ഔട്ട്. ആ, ബാക്കിൽ നിന്ന് ആളിലാണ് പറഞ്ഞത്. ചിരി സഹിക്കാൻ വയ്യവാ. അനങ്ങല്ല കേട്ടോ. അടുത്ത മ്യൂസിക് വരുന്നത് നിന്ന് കളിക്കണം. സ്റ്റെപ്പ് വെച്ച് കളിക്കണം. സ്റ്റെപ്പ് വെച്ച് കളിക്കണം. കണ്ടു, ഞാൻ കണ്ടു. നല്ല അടിപൊളിയാണല്ലോ. എല്ലാരും നല്ല ഡാൻസേഴ്സ് ആണല്ലോ. ഞാൻ ഞണ്ട് പോകുമ്പോ ഞണ്ട് നോക്കും. ഔട്ട്. സ്റ്റെപ്പ് വെച്ച് കളിക്കണം. നിക്കല് സ്റ്റെപ്പ് വെച്ച് കളിക്കണം. ചിരിച്ചോളാൻ മരുന്ന് വന്നു കേട്ടോ. നല്ല സ്റ്റൈലാണ്. ഹെയറൊക്കെ ഓക്കെ. എന്ത് സ്റ്റൈലാണ് നോക്കിയ. സിനിമാക്കാർ കൊണ്ടൊക്കെ എന്നേ കൊണ്ടുപോയി. ചിരിച്ചോ? പോട്ട് പോട്ട്. Rasa habnya mending, ising day hablangna aja, nasi naidangna aja. Nangali, naijumna aja tiket aja udah kajuk kanai, rau berini kokaya. Tiket nanga, saya jadi nana ini hajuk gua ada aja. Day, mina bazar gile naik, zaika. কিবা ধূলি উৰা দিছিল লাগিব পানী উৰিছে না ধূলি ঐ চাই যদি আইফালে অলপমান নুঠোঁ মই আই চাং ফালে
এগুলাকে সাঙারো আমি লোকে উঠা গিলাঙে না তো সময় আই খালে না লাগে বৰ উঠিল নাই ইয়াত আমি দুজনে উঠিম দে সুধি চাবি যা ফটো মাৰি ভিডিঅ' মাৰিব মই এবাৰ মৰি যাম